അപ്ലൈക്കോട് എറണാകുളം ജില്ലാ ഫെയറാണ് മറൈൻ ഡ്രൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഓഗസ്റ്റ് 28 മുതലാണ് തുടങ്ങിയിരിക്കുന്നത്. നമ്മളിവിടെ അപ്ലൈക്കോ 13 ഇനം ഐറ്റം സബ്സിഡി നിരക്കിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ശബരിയുണ്ട്, നമ്മുടെ ശബരി ബ്രാൻഡ് ഐറ്റംസ് ഉണ്ട്, നോൺ മാവേലി ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാം പൊതു വിപണിയേക്കാളും നമ്മൾ വില കുറച്ചാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് തൊട്ട് നമുക്ക് നല്ല ഫെയർ, നല്ല ധാരാളം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് നല്ല കച്ചവടം ഇന്ന് നന്നായിട്ട് നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഇപ്പോൾ ആളുകളൊക്കെ അറിഞ്ഞ് ഇപ്പോൾ ധാരാളം ആളുകൾ നമ്മുടെ ഫെയറിൽ എത്തുന്നുണ്ട്. സബ്സിഡി നിരക്കിലാണ് സാധനങ്ങൾ കൂടുതലും നമ്മൾക്കിവിടെ വിൽപ്പന നടക്കുന്നത്. പൊതുവിപണിയേക്കാളും സബ്സിഡി നിരക്കെന്ന് പറഞ്ഞാൽ വളരെ വിലക്കുറച്ചാണ് നമ്മളിവിടെ നൽകുന്നത്. ഇത് നമുക്ക് പരസ്യമില്ലല്ലോ. ഞങ്ങളുടെ പരസ്യം എന്ന് പറയുന്നത് വീട്ടമ്മമാരുടെ നാവിൽ നിന്ന് നാവിലേക്കാണ്, അതാണ് ഞങ്ങളുടെ പരസ്യം. അതുകൊണ്ട് എന്തായാലും ഇപ്പം നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട് ഇവിടെ. സബ്സിഡി സാധനങ്ങൾക്ക് പുറമേ നമുക്ക് നോൺ മാവലി ഐറ്റങ്ങളായ സോപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഓപ്പൺ മാർക്കറ്റിൽ കിട്ടുന്ന MRP യെക്കാളും 8 രൂപ 9 രൂപയൊക്കെ കുറച്ച് തന്നെ നമുക്ക് ഇവിടുന്ന് മാത്രമല്ല സപ്ലൈകളെല്ലാ ഔട്ട്ലെറ്റുകളിൽ നിന്നും ലഭ്യമാണ്. ഈ സോപ്പ് തന്നെ നമുക്കിപ്പോൾ ഓപ്പൺ MRP യെക്കാളും 8 രൂപയോളം MRP യെക്കാളും ഈ സോപ്പിന് ഇപ്പോൾ ഇവിടുന്ന് കുറച്ചാണ് ഇപ്പോൾ ഇവിടുന്ന് മാത്രമല്ല എല്ലാ ഔട്ട്ലെറ്റുകളിലും കിട്ടുന്നത്. മിക്കവരും വാങ്ങിക്കാറുണ്ട്. അങ്ങനെ കൂടുതൽ ആൾക്കാർക്കും പിന്നെ സബ്സിഡി സാധനങ്ങൾ മാത്രമേ കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യാറുള്ളൂ. പിന്നെ ഇതുകൂടെ വാങ്ങിക്കുന്നതാണ് സപ്ലൈകളുടെ ലാഭമെന്ന് ആണ് ആൾക്കാർക്ക് അന്ന് മനസ്സിലാക്കി കൊടുക്കുകയും വേണം. ഇന്ന് ഇന്നത്തെക്കാളും ഇന്ന് നല്ല രീതിയിലുള്ള തിരക്ക് ഇന്ന് അനുഭവപ്പെടുന്നുണ്ട്. ഇന്നലെ ഈ സമയത്തൊക്കെ ഇത്രയും തിരക്കൊന്നും ഇല്ലായിരുന്നു. ഇന്ന് അതിനേക്കാളും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. നാടൻ പച്ചക്കറി നമ്മുടെ കേരളത്തിലില്ല. ഈ മഴക്കാലത്തെല്ലാം പോയി. പിന്നെ അവിടെ ഇവിടെയൊക്കെ കുറച്ചുള്ളത് അത് ഭയങ്കര ബലമാണ്. ഇപ്പോൾ പുറമേ നിന്ന് വന്നില്ലെങ്കിൽ പച്ചക്കറി ഇവിടെ ഒന്നും ആരും കഴിക്കാൻ പറ്റില്ല. ഈ പച്ചക്കറി ഇപ്പോൾ കർഷകരിൽ നിന്ന് എങ്ങനെ നേരിട്ട് എടുക്കുന്നതാണോ എങ്ങനെയാണ്? നേരിട്ട് എടുക്കണ കുറച്ചുള്ളൂ, കർഷകരുടെ അടുത്ത് ഇല്ലല്ലോ. പിന്നെ ചന്തകളിലൊക്കെ ചെന്നാൽ ഡബിൾ വിലയാണ്. അപ്പം ഇവിടെ സപ്ലൈകോലി പറയുന്നത് വില കുറച്ച് കിട്ടണമെന്ന്. ഓണം ജില്ലാ ഫെയർ എറണാകുളം എല്ലാ കൊല്ലവും നമ്മൾ ഈ ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. കുടുംബശ്രീ എറണാകുളം ജില്ലയിലെ എല്ലാ കുടുംബശ്രീയിലും സംരംഭകർ ഉണ്ടാക്കുന്ന ഒട്ടുമിക്ക പ്രൊഡക്റ്റുകളും നമ്മളിവിടെ മേളയിൽ സംഘടിപ്പിച്ച് വെക്കുന്നുണ്ട്. അവർ തന്നെ വീട്ടിലുണ്ടാക്കുന്ന കെമിക്കലൊന്നും ചേർക്കാത്ത നാച്ചുറൽ പ്രൊഡക്റ്റുകളാണ് നമ്മളിവിടെ വെക്കുന്നത്. അച്ചാറുകൾ, പിന്നെ സ്ക്വാഷുകൾ, പലഹാരങ്ങൾ, കറി പൗഡറുകളെല്ലാം നമ്മളിവിടെ വെക്കുന്നുണ്ട്. ഇവിടെ വരുന്ന സപ്ലൈകോള് വരുന്ന എല്ലാവരും ഇവിടെ വന്ന് പ്രൊഡക്റ്റുകൾ വാങ്ങിക്കുന്നുണ്ട്. മായമൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ആളുകൾ നല്ലൊരു നമുക്ക് നല്ല ഇത് സെയില് നമുക്കിവിടെ വയ്ക്കുന്ന ഉണ്ടാകുന്നുണ്ട്. സപ്ലൈകോട് സഹകരിച്ചിട്ട് ഞങ്ങൾ ചെയ്യുന്നത് മത്സ്യബന്ധന ടെസ്റ്റ് ആളാണിത്. ഇപ്പൊ 2 ദിവസമായിട്ട് തുടങ്ങണേ ഉള്ളു വിൽപ്പന. കാര്യമായിട്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല എങ്കിലും വിൽപ്പന ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അച്ചാറുകളെല്ലാം മത്സ്യപ്പെട്ട് നിർമ്മിക്കുന്നതാണ് ഞങ്ങൾ. ഇതെല്ലാം ഞങ്ങൾ മത്സ്യപ്പെട്ടിൻ്റെയാണ്. മീനച്ചാറ് 150 രൂപയാണെങ്കിൽ 128 രൂപയിട്ടാണ് ഞങ്ങൾ വിൽക്കുന്നത്. ഡിസ്കൗണ്ട് 5% ഡിസ്കൗണ്ട് കിട്ടണമെങ്കിൽ എല്ലാത്തിനും വിൽക്കുന്നത്. യാത്ര ഞാനിങ്ങനെ ഫെയറുകൾ വരുമ്പോൾ ഞാൻ നാട്ടിൽ വരുമ്പോഴൊക്കെ വരാറുണ്ട്. കുടുംബശ്രീയുടെ ആയതുകൊണ്ടാണ് അത് എടുക്കാമെന്ന് വിചാരിച്ചത്. കാരണം സ്ത്രീകളുടെ ഒരു സംരംഭമാണല്ലോ കൂടുതലായിട്ട് കുടുംബശ്രീ. അത് സപ്പോർട്ട് ചെയ്യണം എന്നുള്ള ഒരു ഇതും കൂടിയുണ്ട് അതിൻ്റെ ഇതിൻ്റെ പിന്നിൽ. പിന്നെ പ്രോഡക്ട്സും നല്ല കുറച്ചുകൂടി ക്വാളിറ്റി ആയിട്ടായിരിക്കും. കാരണം അത്രയും കൊമേഴ്ഷ്യലായിട്ടായിരിക്കും ഇവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ് ഇത് മേടിക്കുന്നത്. ഇതിപ്പോൾ സപ്ലൈകോൻ്റെ ഇട്ടേക്കണാണ്. ഇതിനകത്ത് കൂടുതലും സപ്ലൈ ചെയ്യണത് മിൽക്ക് പേടയും അതേപോലത്തെ കാര്യങ്ങളാണ് കൂടുതൽ സെയിലാണത്. ഇപ്പോൾ സെയിൽ കുറച്ച് കുറവാണ്, എന്നാലും കുഴപ്പമില്ല. ആ പ്രതീക്ഷയോടെ ഇരിക്കണം. എന്നാലും ആൾക്കാർ തന്നെ കുറവാണ്, എന്നാലും ഇനി ഓണമൊക്കെ ആകുമ്പോഴേക്കും അടുത്ത ആൾക്കാർ വരുമെന്ന് ഓർക്കണം.